ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു യാസ് ലൈഫ് സ്റ്റൈൽ. ഇന്ന് നമ്മളിവിടെ ഒരു കസ്റ്റാർഡ് കൊണ്ട് ഷേക്കാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് പാല് നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. ഒരു ബൗളെടുത്ത് അതിലേക്ക് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടയില്ലാണ്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ആയിട്ട് വരുമ്പോൾ 2 ഡ്രോപ്പ് വാനില എസൻസും കൂടി ഇതിലേക്ക് ചേർക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ പാലിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ കുറുക്കിയെടുക്കാം. ഇത് ഒന്ന് ചൂടായിട്ട് വന്നാൽ നമുക്കിതിലേക്ക് 3 ഡ്രോപ്പ് പിസ്തയുടെ എസൻസ് ഒഴിച്ച് വെക്കാം. ഇത് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ ഇത് വേഗം അടിയിൽ പിടിക്കും, ഇത് വേഗം കട്ട കുത്തി പോവുകയും ചെയ്യും. ഇതിപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ജഗ്ഗിലോട്ട് ഒഴിക്കത്. ഇത് നന്നായിട്ട് ചൂട് വിട്ടതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയിൽ ജാറിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. നല്ല തണുപ്പോട് കൂടിയിട്ട് ഈ ഷേക്ക് കുടിക്കണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. 2-3 പിസ്ത കട്ട് ചെയ്തിട്ടിടാം. കുറച്ച് ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കസ്കസ് കുതിർത്തിയത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈസിയും നല്ല ടേസ്റ്റിയുമായൊരു ഷേക്കാണിത്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.